കാൽകുലിയുടെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവരും ക്ഷണിക്കുകയാണ്. ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത് വിഴിഞ്ഞത്താണ്, തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം. വിഴിഞ്ഞം നമ്മളുടെ ഹാർബറിൻ്റെ അടുത്താണ് വന്ന് നിൽക്കുന്നത്. പുതിയ അന്തർദേശീയ ടെർമിനൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, കപ്പൽ ചാല് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, എല്ലാവരും വാർത്തകളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കും. പക്ഷേ ഇന്ന് നമ്മൾ ആ ഹാർബർ കാണാനല്ല പോകുന്നത്, വിഴിഞ്ഞത് തന്നെ അതിപുരാതനമായിട്ടുള്ള ഒരു അത്ഭുത കാഴ്ച ചെറുത് മറ്റൊന്നുണ്ട്, അതിലേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്രയായിട്ട് മുന്നോട്ട് പോകുന്നത്. അവിടുത്തെ കാഴ്ചകൾ കാണാം. ഞാൻ ഏകദേശം അവിടെ എത്തി നിൽക്കുന്നുണ്ട്. തിരുവനന്തപുരത്തു നിന്ന് ഏകദേശം 17 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് വേണം നമ്മൾ വിഴിഞ്ഞത്തെ ഈ ഒരു ക്ഷേത്രത്തിലെത്താൻ. ഇത് പണ്ട് ആയി രാജവംശത്തിൻ്റെ കാലഘട്ടത്തിൽ ഒരുക്കപ്പെട്ടു എന്ന് പഠനങ്ങൾ നടത്തി മനസ്സിലാക്കിയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഇത് വളരെ ഭംഗിയായിട്ട് ഒരുക്കി, നമ്മളെ പുരാവസ്തു വളരെ വൃത്തിയായിട്ട് വരുന്ന ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരുക്കി വച്ചിട്ടുണ്ട്. ഇത് ചെറിയൊരു ഗാർഡൻ പോലെയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് നടന്നു പോകാൻ പേയ്മെൻസൊക്കെ കാണാം. ആയി രാജവംശത്തിൻ്റെ കാലഘട്ടത്തിലാണ് കേട്ടോ കേരളത്തിലെ മിക്കവാറും ഗുഹാക്ഷേത്രങ്ങളൊക്കെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇതും ആ കൂട്ടത്തിൽ പെടുന്നതാണ്. ഇത് പിൽക്കാലത്ത് ചെറിയ ചെറിയ ഭേദഗതികളും മാറ്റങ്ങളൊക്കെ അതിനും വന്നിട്ടുണ്ട്. പണ്ട് കാലഘട്ടങ്ങളിൽ എല്ലാ നിർമ്മിതികളും ഒരു രാജാവ് ഒരു രീതിയിൽ ചെയ്യും, അത് കഴിഞ്ഞിട്ട് പിന്നീട് അവിടെ ഭരിക്കുന്ന രാജാക്കന്മാർ ആ നിർമ്മിതിയെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കും. ഇതും അത്തരത്തിൽ ഒരുപാട് കാലങ്ങളുടെ പരിണാമങ്ങൾ കഴിഞ്ഞ് നമ്മളുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. വളരെ വലിയൊരു കല്ലാണ്, ആ കല്ലിൻ്റെ ഉള്ളിലേക്ക് കൊത്തിയെടുത്തിട്ടുള്ള ഒരു റോക്ക് കട്ട് ചേംബറാണുള്ളത്. ആ ചേംബറിനകത്ത് ഒരു ശില്പം കാണാം. ഇത് ദക്ഷിണാമൂർത്തിയാണ്, ദക്ഷിണാമൂർത്തിയുടെ ഒരു ശില്പമാണ് ഈ കാണുന്നത്. കേരളത്തിലെ പ്രാചീന ഹൈന്ദവ രാജാക്കന്മാർ, ചോള രാജാക്കന്മാർ, പാണ്ഡ്യ രാജാക്കന്മാർ, ഇവരുടെയൊക്കെ സ്വാധീനം വളരെ പരിമിതമാണെങ്കിലും കുറച്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ആ കാലഘട്ടത്തിൽ ആയി രാജാവിൻ്റെ കാലഘട്ടത്തിലാണ് ഈ ഒരു നിർമ്മാണമൊക്കെ നടന്നത്. ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ രീതികൾ ആ കാലഘട്ടത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് നമ്മളുടെ ഇപ്പോഴത്തെ നമ്മളുടെ ക്ഷേത്രങ്ങളിലൊക്കെ കാണുന്ന രീതിയിലുള്ള കൊത്തുപണികളും നമ്മളുടെ ഹൈന്ദവ രീതിയിലുള്ള ഒരു ക്ഷേത്രമാണെന്ന് വ്യക്തമായി തിരിച്ചറിയാൻ സാധിക്കുന്ന രീതിയിലാണ്. ഇത് ശിവപാർവതിമാരാണെന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ശില്പത്തിൻ്റെ പണി പൂർത്തിയായിട്ടില്ല, ഇത് പകുതിയിൽ ഉപേക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരു നിർമ്മാണമാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ത്രിപുരാന്തക ദേവിയുടെ ഒരു ശില്പമാണ്. അത് കേരളത്തിൽ തന്നെ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു ത്രിപുരാന്തക ദേവി ശില്പമാണ്. ഈ ഒരു ശില്പത്തിൻ്റെ ഒരു കയ്യിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 3 വിരലുകൾ കൃത്യമായിട്ട് അതിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. 3 ലോകത്തിൻ്റെയും ഒക്കെ പ്രതിനിധീകരിക്കുന്ന ആ വിരലുകളാണത്. അത് ഓരോ കൈയുടെയും, ഒരു കയ്യിൽ മഴുവാണുള്ളത്. പിന്നെ ഈ നീളത്തിൽ കാണുന്നത് ഒരു പക്ഷേ അമ്പും വില്ലുമാവാം. പിന്നെ ഇതിൽ വളരെ പ്രത്യേകതയുള്ള കുറേ കാഴ്ചകൾ, താഴേക്ക് നോക്കുന്ന സമയത്ത് ഇവിടെ 3 ചെറിയ ശില്പങ്ങളുണ്ട്. അതിലൊരു മനുഷ്യൻ്റേതെന്ന് തോന്നുന്ന ഒരു പ്രതിമയുടെ മുകളിലാണ് ഈ ദേവിയുടെ ഇടതുകാല് ചവിട്ടി നിൽക്കുന്നത്. വലത് വശത്ത് ഒരു മറ്റൊരു ശില്പമുണ്ട്. ഇവിടെ അതിൻ്റെ കൂടെ വേറൊരു ശില്പം കൂടിയുണ്ട്. ഇതേപോലുള്ളൊരു ശില്പം മുന്നേ എവിടെയും കണ്ടായിട്ട് ഓർക്കുന്നില്ല. ഈ ശിവപാർവതി ശില്പത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാർവതിയുടെ രൂപം ഒട്ടും ഇതിൽ നമുക്ക് വ്യക്തമല്ലാത്ത രീതിയിലാണ് കിടക്കുന്നത്. അത് നമ്മൾ പെട്ടെന്ന് കണ്ടുമ്പോൾ ആരെയും നശിപ്പിച്ചതാണെന്നൊക്കെ തെറ്റിദ്ധരിക്കും, പക്ഷേ അത് അങ്ങനെയല്ല. ഇത് പണി പൂർത്തിയാവാത്ത ഒരു ശില്പമാണ്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് അതിൻ്റെ തെളിവാണ് ഇങ്ങനെ അപൂർണമായി കിടക്കുന്ന, നിർമ്മിക്കാൻ പറ്റാതെ പോയ ഒരു പാർവതിയുടെ മുഖവും. പക്ഷേ ആ രൂപം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശിവൻ്റെ രൂപവും കൂടെ പാർവതിയുടെ രൂപമാണ് ഉള്ളത്. ഇത് ഈ ക്ഷേത്രത്തിൻ്റെ വലതുവശത്ത് ഇങ്ങനെ ഇപ്പോഴും പണി പൂർത്തിയാക്കാതെ കിടക്കുകയാണ്. പൊതുവേ ജൈന ക്ഷേത്രങ്ങളിലാണ് ഇത്തരത്തിലുള്ള ഗ്രാനൈറ്റ് സ്റ്റോണിലുള്ള നിർമ്മിതികളും കൊത്തുകളൊക്കെ കാണുന്നത്. പക്ഷേ ഇത് കൃത്യമായിട്ട് ഒരു ഹൈന്ദവ ക്ഷേത്രമാണെന്നുള്ളതിൻ്റെ എല്ലാ തെളിവുകളും വ്യക്തമാണ്. ഒരു ദക്ഷിണാമൂർത്തി എന്നൊക്കെ പറയുന്നത് കൃത്യമായിട്ട് വിഴിഞ്ഞ നമുക്കറിയാം, നമ്മളുടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള ഒരു പ്രദേശമാണ്. ഈ ഒരു ഭാഗം കേന്ദ്രീകരിച്ചിട്ടാണ് ആയി രാജവംശം അന്ന് നാട് ഭരിച്ചിരുന്നത്. അന്ന് ഇതായിരുന്നു നമ്മുടെ തലസ്ഥാനം.
നമ്മളുടെ പഴയ കാലഘട്ടത്തിലെ ആ ഒരു തലസ്ഥാനം തന്നെയാണ് പിന്നീട് തിരുവനന്തപുരം എന്നുള്ള ജില്ലയായിട്ട് നമ്മളുടെ ഇന്നത്തെ കേരളത്തിൻ്റെയും തലസ്ഥാനമായിട്ട് മാറിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ക്ഷേത്രം ആ കാലഘട്ടത്തിൽ ഏകദേശം 7-8 നൂറ്റാണ്ടിലാണ് ആ രാജവംശമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നത്. ആ കാലഘട്ടത്തിൽ എങ്ങനെയാണ് നമ്മളുടെ നാട് അന്നത്തെ രീതികൾ അന്നത്തെ ആയുധങ്ങൾ ഉപയോഗിക്കപ്പെട്ട ഈ ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിച്ച ആയുധങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് തന്നിട്ടുള്ള ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് അത്യാവശ്യത്തിന് ഒരു കിണർ കാണാം. വെള്ളത്തിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ഇവിടെ തന്നെ ഒരു കിണറും ഈ ഒരു ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ കിണറുള്ളത്. അപ്പോൾ ആൾക്കാരിവിടെ താമസിക്കുക പോലും ചെയ്തിട്ടുണ്ടാവാനുള്ള സാധ്യതകളാണ് ഒരു ജലസ്രോതസ്സിൻ്റെ സാന്നിധ്യം കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്. ഒരുപോലെ ആയി രാജ്യത്തിൻ്റെയും പാണ്ഡ്യ രാജ്യത്തിൻ്റെയും ഇടപെടലുകളും നിർമ്മാണങ്ങളും ഈ ക്ഷേത്രത്തിൽ കാണാൻ പറ്റും. 7-8 നൂറ്റാണ്ടുകളിലെ കേരളത്തിൻ്റെ ചരിത്രം നമുക്ക് ഇപ്പോഴും പഠിപ്പിച്ച് തരുന്നുണ്ട് ഈ ക്ഷേത്രം. ഈ ആൽമരത്തിൻ്റെ വേരുകളും അതിൻ്റെ ശാഖകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം എത്രത്തോളം പഴക്കമുണ്ട് ഈ ഒരു പ്രദേശത്തിന്. ഈ ഒരു ആൽമരം അത്രയും കാലം കൊണ്ട് അതിങ്ങനെ പടർന്ന് ഈ ക്ഷേത്രത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അതിൻ്റെ തണൽ വിരിച്ച് നിൽക്കുകയാണ്. ഇവിടെ മൊത്തത്തിൽ നല്ല കരിങ്കല്ലിൻ്റെ സാന്നിധ്യം കാണാൻ പറ്റും. ഇവിടെ നിന്നൊക്കെ കരിങ്കല്ല് പല ആവശ്യങ്ങൾക്കും വേണ്ടി എടുത്ത് കൊണ്ടുപോയ മുറിച്ച് മാറ്റപ്പെട്ടതായിട്ട് കാണാം. ഇതൊരു ഒറ്റക്കല്ലായിരുന്നെങ്കിൽ കൂടിയും ഇതിൻ്റെ ഈ ഭാഗത്തേക്ക് ക്ഷേത്രത്തിൻ്റെ ഇരുവശങ്ങളിലും പിറകിലും ധാരാളം കല്ലുകൾ പൊട്ടിച്ച് കൊണ്ടുപോയതിൻ്റെ കാഴ്ചകൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതൊക്കെ ഏത് തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നു, അത് പണ്ട് കാലത്ത് തന്നെ കൊണ്ടുപോയതാണോ അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും മാറ്റം സംഭവിച്ചതാണോ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ല. വിഴിഞ്ഞം ഹാർബറിലേക്കൊക്കെ പോകുന്ന വഴിയിൽ തന്നെയാണ് നമ്മളുടെ ഈ ക്ഷേത്രം ഉള്ളത്. ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഒരു ഭക്തിയോ അല്ലെങ്കിൽ ആത്മീയതയോ മാത്രമല്ല, നമ്മളുടെ നാടിൻ്റെ ഒരു ചരിത്രം, നമ്മൾ എങ്ങനെ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് വളർന്നെത്തി, അതിൻ്റെ ഒരു നാഴികക്കല്ലാണ് ഈ ഒരു ക്ഷേത്രവും. അപ്പോൾ ഇതൊക്കെ നമ്മളെ പുതിയ തലമുറ കണ്ടിരിക്കുക, ഇതിനെക്കുറിച്ചൊക്കെ പഠനങ്ങൾ നടത്തുക, ഇതിനെ മറ്റ് ശാസ്ത്രീയ വശങ്ങളൊക്കെ കൂടുതലായിട്ട് കണ്ടെത്താൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് നമുക്കിനി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. എന്തായാലും ഇതിവിടെ ഇങ്ങനെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഈ ഒരു ക്ഷേത്രം നമ്മളുടെ ഭാവി തലമുറയിലേക്ക് ഒരു കാത്തുവെപ്പായിട്ട് ഉണ്ടായി എന്നുള്ളത് ഒരു അനുഗ്രഹം തന്നെയാണ്. ദക്ഷിണാമൂർത്തിയുടെ ഈ ഒരു ക്ഷേത്രം നമ്മളുടെ പൂർവികർ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചതാണ്. ഇതിങ്ങനെ ഒരു കേടും കൂടാതെ ഇന്നും അവശേഷിക്കുന്നു എന്നുള്ളത് ഒരു അത്ഭുതം തന്നെയാണ്. പ്രത്യേകിച്ച് തൂണുകളോ അതേപോലത്തെ നിർമ്മിതികളോ മേൽക്കൂരയോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് കൂടിയാണ് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും യാതൊരു കേടും കൂടാതെ ഈ ഒരു നിർമ്മിതി നമുക്കിപ്പോഴും കാണാൻ പറ്റുന്നത്. ഇത് പ്രത്യേകിച്ച് കേടാവാൻ ഇതിലൊന്നുമില്ല. ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള കരിങ്കല്ല് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഉണ്ടാക്കാൻ നന്നായിട്ട് കഷ്ടപ്പാട് അവർ അനുഭവിച്ചിട്ടുണ്ടാവും എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നുണ്ടല്ലോ. അത് അന്നത്തെ കാലഘട്ടത്തിൽ ഇത് ചെത്തിയെടുക്കാൻ വേണ്ടി ശ്രമിച്ച സമയത്തുള്ള ആ ഉളിയുടെ പാടുകളാണ്. ഈ ഉളിയുടെ വലുപ്പം, ആ ഉളിപ്പാടിൻ്റെ മൂർച്ചയുടെ വലുപ്പമൊക്കെ നോക്കിയിട്ടാണ് ഇതിനെ കാലം നിർണ്ണയിക്കുക. എത്ര വർഷം പഴക്കമുണ്ട് ഈ നിർമ്മിതിക്ക് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അന്ന് ഉപയോഗിച്ച ആയുധങ്ങൾ ഏതായിരുന്നു എന്ന് അറിയണം. എന്തായാലും നമ്മൾ മുന്നേ കണ്ടിട്ടുള്ള പല ഗുഹാക്ഷേത്രങ്ങളും എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മളുടെ നാരായണത്ത് ഭ്രാന്തൻ്റെ ഭ്രാന്താചലത്തിൽ അദ്ദേഹം കൈകൊണ്ട് കൊത്തിയെടുത്തു എന്ന് പറയുന്ന ഒരു ഗുഹാക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ മുറിപ്പാടുകൾ വളരെ വീതി കൂടിയതായിരുന്നു. ഇതാണെങ്കിലും വളരെ ഷാർപ്പാണ്. അപ്പോൾ കുറച്ചും കൂടിയും ആധുനികമായ സൗകര്യങ്ങൾ കൊണ്ടാണ് ഇത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് രാജാവിൻ്റെ നിർമ്മിതിയാണല്ലോ, അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ടെക്നോളജീസൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാവും. പക്ഷേ ഇത് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. പലതരത്തിലുള്ള കാര്യങ്ങളും അപൂർണമായി കിടക്കുകയാണ് ഇപ്പോഴും. ഇതേപോലെയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് പരിചയമുള്ളത് നിങ്ങളുടെ അറിവിലുള്ളതൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മളായിട്ടൊന്ന് പങ്കുവെക്കുക. ആ സ്ഥലങ്ങളിലൊക്കെ വന്നിട്ട് അത് നമ്മളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ സാധിക്കും. എന്തായാലും ഇതേപോലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. ആരും കാണാത്ത കാഴ്ചകളുമായിട്ട് ട്രാവൽ ഗുനിയ നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. സ്റ്റേ ട്യൂൺ ടു ട്രാവൽ ഗുനിയ.